എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഹരി. നമ്മുടെ എപ്പോഴത്തെയും പ്രിയപ്പെട്ടൊരു ഭക്ഷണമാണ് ഷവർമ. ഇന്ന് നമ്മൾ നോർമൽ ഷവർമയും റൊമാലി റൊട്ടിയിൽ ചെയ്തെടുക്കുന്ന ഷവർമയുടെ മേക്കിംഗ് വീഡിയോ ആണ് കാണാൻ പോകുന്നത്. സ്പോട്ട് നമ്മുടെ ആലപ്പുഴ മണ്ണഞ്ചേരിയിലുള്ള സന ഹോട്ടലാണ്. ഞാൻ പണ്ട് തൊട്ടേ ഇവരുടെ സ്ഥിരം കസ്റ്റമർ ആട്ടോ. നല്ലോണം വെട്ടിമുറിച്ചിട്ട ചിക്കനിലേക്ക് ഒരുപാട് മയണൈസ് അങ്ങിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം മയണൈസ് പുരട്ടി ആ ഒരു കുബൂസിലേക്ക് 2 തവി ചിക്കൻ അങ്ങെടുത്ത് പൊത്തുന്നു. ഇവിടെ നോർമൽ ഷവർമയുണ്ട്, പിന്നെ പ്ലേറ്റ് ഷവർമയുണ്ട്, പിന്നെ റൊമാലി റൊട്ടി ചെയ്തെടുക്കുന്ന ഷവർമയുണ്ട്. നമുക്ക് ആ റൊമാലി റൊട്ടി ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു വിഷ്വൽ കണ്ടാലോ. ഒരു വലിയ റൊമാലി റൊട്ടി അങ്ങ് വിരിച്ചിട്ടതിന് ശേഷം ആ മയണൈസ് വെച്ചൊരു സ്പ്രെഡ് അങ്ങ് ചെയ്യുന്നു. അതിനുശേഷം ചെറുതായിട്ട് കഴിഞ്ഞ ക്യാബേജും സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ റൊമാലി റൊട്ടി ചെയ്തെടുക്കുന്ന ഷവർമയ്ക്ക് ചീസ് നിർബന്ധമാണ്. അതിനായിട്ട് സ്ലൈസ് ചെയ്ത് ചീസ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചിക്കനും ഒരു ലോഡ് ഫ്രഞ്ച് ഫ്രൈസും അതിനകത്തോട്ട് വെക്കുന്നു. ഫ്രഞ്ച് ഫ്രൈസിന് മേളിലേക്ക് സോസ് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം റാപ്പ് ചെയ്തെടുക്കുന്നു. ഇതിന് മേക്കിംഗ് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചില്ലുംകൂട്ടിനകത്തിരുന്ന് കറങ്ങുന്ന സാധനമാണ് അവിടുത്തെ ചിക്കൻ ഷവായി. ഞാൻ എപ്പോൾ വന്നാലും ചിക്കൻ ഷവായി കഴിക്കാറുണ്ട് കേട്ടോ. ഒരു ക്വാർട്ടർ ഷവായുടെ കൂടെ മയണൈസും മിന്റ് ചട്നിയും കുറച്ച് നാരങ്ങയും സലാഡും കൂടി. അവിടുത്തെ അൽഫാമിലും തന്തൂരിയിലുപരി ഏറ്റവും കൂടുതൽ മസാല പിടിച്ച ഒരു ഫ്ലേവറുള്ള സാധനമാണ് ഈ ഷവായി. മന്തി റൈസിനൂടെ ഷവായി കഴിക്കാൻ ബെസ്റ്റാണ്. പിന്നെ നമ്മുടെ ഷവർമയുടെ കാര്യം പറഞ്ഞില്ലല്ലേ. ടേസ്റ്റിന് മുന്നേ ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 110 രൂപയ്ക്കാണ് ഇത്രയും അധികം ക്വാണ്ടിറ്റിയിൽ ഷവർമ തരുന്നത്. നല്ലോണം വിശന്ന് വരുമ്പോൾ ഇവിടുത്തെ ഷവർമ കഴിച്ചു കഴിഞ്ഞാൽ ഉഷാറാണ്. നോർമൽ ഷവർമയുടെ റേറ്റ് 70 രൂപയാണ്. 70 രൂപയ്ക്ക് ഇവർ തരാവുന്ന അത്രയും ചിക്കൻ ഇതിനകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ ഫുഡ് ബ്ലോഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം ഹരി.